എന്റെ ഭർത്താവ് എപ്പോഴും പറയലുണ്ട് നീ ആരോടുള്ള പെരുമാറ്റം കാരണമാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതല്ല അതിന്റെ സ്റ്റൈൽ ഒന്നും കഴിച്ചല്ല. ആദ്യം 2x1 ചെറിയ സ്ലാബ് ആയിരുന്നു കട്ടിക്കൊണ്ടിരുന്നത്. 2x1 പീസ് ചെറിയ റേറ്റിന്റെ വേണമെന്ന് അറിയണമെങ്കിൽ അവര് പറയുന്നു. നമ്മള് ചെറിയ റേറ്റിന്റെ എടുക്കാൻ നമ്മൾക്ക് സാധനമുണ്ട്. പക്ഷെ സംഭവം F0R വന്നിരിക്കുന്ന കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ കിൻഫ്രയിലുള്ള, അതായത് സീതാഗോളി എന്ന് പറഞ്ഞ സ്ഥലത്തിലെ കിൻഫ്രയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ ഗ്രാനൈറ്റ് ഉദ്യോഗ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഗ്രാനൈറ്റിന്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ വരാനുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഗ്രാനൈറ്റ് അല്ല മാനുഫാക്ചറിങ് യൂണിറ്റും അല്ല, ഈ ഒരു ഗ്രാനൈറ്റ് മാനുഫാക്ചറിങ് യൂണിറ്റ് നടത്തിക്കൊണ്ട് പോകുന്നത് ഒരു ബിന്ദു ചേച്ചിയാണ്, സ്ത്രീ സംരംഭകയാണ്. അത് വെറുതെ പറഞ്ഞ് നമുക്ക് പോകാൻ പറ്റില്ല, പല കാര്യങ്ങളും ബിന്ദു ചേച്ചിയുടെ നമുക്ക് പഠിക്കാനുണ്ട്, അറിയാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടത്തേക്ക് വന്നിട്ടുള്ളത്. എന്തൊക്കെയാ കാര്യങ്ങൾ നമുക്ക് കാണാം നേരെ കമ്പനിക്കകത്തേക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ ഗ്രാനൈറ്റ് ഉദ്യോഗിന്റെ MD ബിന്ദു ചേച്ചി. ബിന്ദു ചേച്ചി നമസ്കാരം. നമസ്കാരം ചേച്ചി. ശരിക്കും എന്നെ ഞെട്ടിച്ച ഒരാൾ തന്നെയാണ് കേട്ടോ ബിന്ദു ചേച്ചി. ഞാൻ അത് ഓൾറെഡി ഇൻട്രോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഗ്രാനൈറ്റ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പല സ്ഥലങ്ങളും പർച്ചേസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇതേപോലെ ഇത്രയും വലിയ ഒരു ഗ്രാനൈറ്റിന്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ്, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്. ചേച്ചിയായിട്ട് തന്നെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയാനുണ്ട്. അതിനെ കുറിച്ചൊന്ന് പറയുമോ? ഞാനല്ല, സ്റ്റാർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് 2001 സ്റ്റാർട്ട് ചെയ്തു. 2006 അവര് പെട്ടെന്നുള്ളൊരു മരണമായിരുന്നു. 2006 മെയ് 25 ആക്സിഡന്റ് ആയിട്ട് മരിച്ചു. അതിനുശേഷം പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എൻ്റെ പിന്നെ മരുമകനുണ്ടായിരുന്നു, അവർ ഭർത്താവിന്റെ പെങ്ങളെ മോൻ. ഹസ്ബൻഡ് ഉള്ള സമയത്ത് ചേച്ചി ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല. അറിയില്ല, ഇത് ഒരു കൊല്ലത്തിലൊരു പൂജ നടത്തലുണ്ട്, ആയുധ പൂജ. അതിന് ഒരു പ്രാവശ്യം കൊണ്ടുവരും, ആ പൂജ കഴിഞ്ഞ ഉടനെ വീട്ടിലെത്തിക്കും. അത്രയല്ലാണ്ട് വേറൊരു കാര്യം ഇതിനെ പറ്റി എനിക്ക് അറിയില്ല, ഒന്നും അറിയില്ല. പിന്നെ ഇതെങ്ങനെ ഈ ഒരു ഇതിലേക്ക് വന്നു നിങ്ങള്? എന്ന് പറയാനത് പറയാൻ പറ്റുന്നു. എന്തായാലും ചെയ്തേ പറ്റുമല്ല. രണ്ട് കുഞ്ഞു മക്കളായിരുന്നു, മോൻ 1 വയസ്സും മോൾക്ക് 10 വയസ്സായിരുന്നു. ചേച്ചി ഈ ഒരു മേഖലയിലേക്ക് വരുന്നതിന് മുന്നേ പൊതുവെ എങ്ങനെയായിരുന്നു? ആളുകളൊക്കെ ആയിട്ട് നന്നായിട്ട് മിംഗിൾ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു? വർത്തമാനം പറയും, നന്നായിട്ട് വർത്തമാനം പറയും ചിരിയോട്. എന്റെ ഭർത്താവ് എപ്പോഴും പറയലുണ്ട് നീ ആരോടുള്ള പെരുമാറ്റം കാരണമാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചതല്ല അതിന്റെ സ്റ്റൈൽ ഒന്നും കഴിച്ചല്ല. അതേ ഉള്ളൂ, എല്ലാവരും ചിരിച്ചോണ്ടേ വർത്തമാനം പറയുള്ളൂ, അതേ അറിയുള്ളൂ. പുറത്തൊക്കെ പോവാറോ? അങ്ങനെ ഇല്ല, പുറത്ത് പെങ്ങമാറന്നിച്ചിട്ടേ പോവുള്ളൂ. പിന്നെ ഭർത്താവ് അത്യാവശ്യം ഇവിടെ മാത്രമേ കൊണ്ടുപോകുള്ളൂ. പേടിയായിരുന്നു. അങ്ങനെയുള്ള ഒരാളാണ് ശരിക്കും ഇത്രയും വലിയ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിന്റെ ഇന്ന് നടത്തിപ്പ് എന്ന് പറയുന്ന രീതിയിൽ. എങ്ങനെ സ്വപ്നം മാത്രമായിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നുള്ളൂ ഇങ്ങനെ എങ്ങനെ ചേഞ്ച് ആയിരുന്നുള്ള കാര്യങ്ങള്. അത് വലിയൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം പ്രത്യേകിച്ചിട്ട് സ്ത്രീ സംരംഭകര് മുന്നോട്ടേക്ക് വരിക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ചേച്ചിയെ പോലുള്ള ആളുകള്, ഒരു എന്താ പറയുക, നമ്മുടെ സമൂഹത്തിലേക്ക് അധികം ഇറങ്ങിച്ചെല്ലാത്ത നോക്കാത്ത ഒരാള് ഇത്രയും വലിയ ഒരു ഇൻഡസ്ട്രി നടത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുള്ളതും. ഇനി എനിക്കറിയേണ്ടത് ഇവിടുത്തെ മാനുഫാക്ചറിങ്ങിന്റെ രീതികളാണ്. ഇവിടെ നിങ്ങൾ എടുക്കുന്ന ഈ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ, അതായത് നമ്മുടെ സ്റ്റോണൊക്കെ, ഇത് സ്റ്റോണൊക്കെ എവിടുന്നാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്? നമ്മള് കർണാടകയിലാണ്. കർണാടക പല സ്ഥലത്തുനിന്നായിട്ട് പർച്ചേസ് ചെയ്യലുണ്ട്. കർണാടകയിലാണ് കൂടുതൽ പേരില് മെയിൻ ആയിട്ട് എടുക്കുന്നത്. അവിടെ പോയിട്ട് തന്നെയാണോ പർച്ചേസ് ഒക്കെ ചെയ്യുന്നത്? പോയിട്ട് പർച്ചേസ് ചെയ്യും. മരുമകനുണ്ട്, അവൻ പോയിട്ട് മാർക്കറ്റിട്ട് വരും. മരുമകനും കൂടെ ഉണ്ട്, രാജേന്ദ്രൻ. അവനാണ് കൂടുതൽ ഇത് ശ്രദ്ധിക്കുന്നത്. പിന്നെ വേറെ മരുമക്കളുണ്ട്, അവരിപ്പോ 5 വർഷമായിട്ടുള്ളു. ഇവൻ മുമ്പേ ഇത് ഭർത്താവ് ഉള്ളപ്പോളെ കൂടെ തന്നെ ആയിരുന്നു കൂടെ ഉള്ളവള്. അതുകൊണ്ട് അവനാണ് മറ്റുള്ളക്കാളും കൂടുതൽ അറിയാൻ പറ്റുന്നത്. അങ്ങനെ നമ്മൾ പർച്ചേസ് ചെയ്തു, പർച്ചേസ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് അൺലോഡിങ് ചെയ്യും. അൺലോഡിങ് ചെയ്തിട്ട് പിന്നെ അതിനെ ട്രോളിയിൽ കയറ്റും. ക്രെയിനിൽ എടുത്തിട്ട് ട്രോളിയിലിടും. ട്രോളിന്ന് മൾട്ടി കട്ടിംഗ് മെഷീനുണ്ട്, സിംഗിൾ മെഷീനും ഉണ്ട്, സിംഗിൾ കട്ടിംഗ് ഉണ്ട്. സിംഗിൾ കട്ടിംഗ് മൾട്ടി? മൾട്ടി ആദ്യം ഉണ്ടായിരുന്നു നിങ്ങൾക്ക്? മൾട്ടി ഇല്ല, മൾട്ടി ഇപ്പൊ 2 വർഷമായിട്ടേ ഉള്ളൂ. മൾട്ടി വാങ്ങിയിട്ട് മൾട്ടി മെഷീനാ. അത് 2 സിംഗിൾ കട്ടിംഗ് മെഷീനായിരുന്നു. മൾട്ടി കട്ടിംഗ് പറഞ്ഞെങ്കിൽ ഒരേ നേരം 5 ബ്ലേഡിൽ ഒന്നിച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നത്. മറ്റത് ഒരേ ബ്ലേഡ്, സിംഗിൾ കട്ടിംഗ് ഒരേ ബ്ലേഡ്, ഒറ്റ ബ്ലേഡ്. അപ്പൊ നിങ്ങൾ ആദ്യം സ്ലാബ് ഇതിന് കട്ട് ചെയ്തോണ്ടിരുന്നത്? നിങ്ങൾ ആദ്യം 2x1 ചെറിയ സ്ലാബ് ആയിരുന്നു കട്ടിക്കൊണ്ടിരുന്നത്. 2x1 പീസ് ടൈൽസ് പോലെ അതുപോലെ ആയിരുന്നു. അപ്പൊ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു നമുക്ക് സ്ലാബ് വേണം, സ്ലാബ് വേണമെന്ന്. അത് കഴിഞ്ഞാണ് സിംഗിൾ കട്ടിംഗ് മെഷീൻ കൊടുത്തിട്ട് സ്ലാബ് കട്ടിംഗ് മെഷീൻ വാങ്ങിയത്. ഇവിടുത്തെ വർക്കൊക്കെ 24 മണിക്കൂർ വർക്ക് ആണെന്നുണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രയും ലോഡ് വർക്ക് ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഈ കട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ ചെയ്യാൻ പോകുന്നത്? അത് കട്ട് ചെയ്തിട്ട് പോളിഷ് ചെയ്യും. അത് ഓരോന്നോരോന്നായിട്ട് ഇതിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് സ്ലാബ് എടുത്തതിന് ശേഷം പിന്നെ പോളിഷ് ചെയ്യും. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ 7 വരെ ബ്രിക്സ് ഉണ്ട്. ബ്രിക്സ് ചെയ്തിട്ട് സ്മൂത്ത് ആക്കി എടുക്കും. അങ്ങനെ പുറത്തേക്ക് എടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾ എപ്പോക്സി ചെയ്യുന്ന അങ്ങനെ നിങ്ങൾ സിസ്റ്റം കാര്യങ്ങളൊക്കെ? ചിലത് ചെയ്യും, ചിലത് ചെയ്യില്ല. ചിലവർക്ക് ഡാർക്ക് കല്ല് വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ കൂടുതൽ കട്ടിംഗ് ചെയ്യും. ഇപ്പൊ ബ്ലാക്ക് ആണ്, അപ്പൊ ബ്ലാക്ക് കൂടുതൽ ബ്ലാക്ക് വേണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എഫക്സ് ചെയ്തിട്ട് കൊടുക്കും. അല്ലാത്തവർക്കില്ല. എങ്ങനെയാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കും? ആ പറഞ്ഞു എഫക്സ് ചെയ്തിട്ടാണ്.
ചെറിയ റേറ്റിന്റെ വേണം എന്നറിയണ്ടെങ്കിൽ അവര് പറയുന്നു നമ്മള് ചെറിയ റേറ്റിന്റെ എടുക്കാൻ നമ്മൾക്ക് സാധനമുണ്ട് പക്ഷെ സംഭവം ഇങ്ങനെ ഇങ്ങനെ ആവും അതോപ്പം നിങ്ങൾ ലാസ്റ്റ് കമ്പനിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല നല്ല എടുക്കാണെങ്കിൽ കുറച്ച് റേറ്റ് ഉണ്ടാവും അതാണെങ്കിൽ നമ്മൾ എപ്പോഴും ഗ്യാരണ്ടി തരുന്നു അവരോട് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കും അത് മതി നിങ്ങൾ ഇപ്പോൾ ഇവിടെ ചെയ്തു കൊടുക്കുന്നത് ബൾക്ക് ആയിട്ടാണോ ചെയ്യുന്നത് ആളുകൾക്ക് ഡയറക്റ്റ് ആണോ കൊടുക്കുന്നത് ഷോപ്പിൽ ആളുകൾക്ക് ഡയറക്റ്റ് ഷോപ്പിൽ കൊടുക്കാറില്ല കൊടുക്കുന്നില്ല ഇല്ല ഇല്ല നേരിട്ട് ആളുകൾ പിന്നെ നമ്മൾ ഒരു ഫാമിലി വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഇവിടെ തന്നെ വന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടി ഉണ്ടല്ലോ അതിന് കൂടെ എനിക്ക് അറിയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിന്റെ കാര്യമാണ് വിദ്യാഭ്യാസം ഒക്കെ നല്ല രീതിയിൽ കഴിഞ്ഞ ഒരാളാണോ അല്ല വെറും SSLC മാത്രമേ ആയിട്ടുള്ളൂ വെറും SSLC ഉള്ളൂ SSLC മാത്രമേ ആയിട്ടുള്ളൂ അതിനിടയ്ക്ക് പിന്നെ SSLC ആയിട്ട് തന്നെ ഞാൻ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ആയി KSSI അതായത് കേരള സ്റ്റേറ്റ് സ്മോൾ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ സ്റ്റേറ്റ് ജോയിന്റ് സെക്രട്ടറി ആയി അതായത് ഇപ്പം റണ്ണിങ്ങിലുള്ളത് അസംഘടിത തൊഴിലാളി ക്ഷേമ വകുപ്പിന്റെ ബോർഡ് മെമ്പറാണ് അത് 5 വർഷം കഴിഞ്ഞു പുതിയ മന്ത്രി വന്നിട്ടുമ്പോ ഞാൻ ഉണ്ടാവില്ല എന്ന് ചോദിച്ചു എന്റെ പേര് വീണ്ടും അവര് പേരിട്ടു അത് നമ്മുടെ VK മുഹമ്മദ് ഗോയ ഉണ്ടല്ലോ അവരാണ് എന്റെ പേര് അതിൽ ചേർത്തത് വിദ്യാഭ്യാസം ഇല്ലാണ്ട് ഈ ലെവലിൽ ഇതുവരെ തീരെയില്ല ചില നമ്മള് ആ അസോസിയേഷനിൽ പറഞ്ഞെങ്കിൽ കൂടുതലും ഉള്ളത് ഇംഗ്ലീഷ് സംസാരിക്കുന്നവരാണ് അതില് നോക്കിയാൽ ഞാൻ ഒന്നുമല്ല അവ അത് മാത്രമല്ല കുറെ അറിവുള്ളവരും അപ്പൊ ഞാനിങ്ങനെ പറയും എന്നെ സ്റ്റേജിലെല്ലാം എത്തുമ്പോ ഞാൻ പറയും എനിക്കൊന്നും അറിയില്ല എന്ന് പറയുമ്പോ അറിവില് നിങ്ങളെ വിദ്യാഭ്യാസത്തിലല്ല ഉള്ളത് നിങ്ങളെ അറിവില് നിങ്ങളെ കഴിവിലാണ് അല്ല ഉള്ളത് ഒരു മീറ്റിംഗിൽ ഞാൻ പോവാണ്ടില്ല എല്ലാ മീറ്റിംഗിലും ഞാൻ എല്ലാ സ്ഥലത്തും പങ്കെടുക്കും ഞാൻ കൂളായിട്ടിരിക്കും 2014-15 വർഷത്തെ ഇതില് കാസർഗോഡ് ജില്ലയിലെ വെസ്റ്റ് എന്റർപ്രണറിനുള്ള ജില്ലാ അവാർഡ് സ്റ്റേറ്റില് ജില്ലാ അവാർഡ് കിട്ടി അത് വാങ്ങിച്ചെടുത്തു അത് വാങ്ങിച്ചെടുത്തു ഇനിയിപ്പോ സ്റ്റേറ്റ് അവാർഡിന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് പക്ഷെ അത് കൊടുക്കുമ്പോൾ ഡേറ്റ് കയ്യാറാവുന്നത് ഞാൻ പറയലുണ്ട് DIC ലാണ് മാനേജർ കൂടുതൽ ഹെൽപ്പ് ചെയ്യലുണ്ട് DIC മാനേജറൊക്കെ അവിടുത്തെ ആ സ്റ്റാഫൊക്കെ പുതിയ വരുന്ന സംരംഭകർക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താണത് ആദ്യം നമ്മള് മാർക്കറ്റിംഗ് പിടിക്കുക മാർക്കറ്റിംഗിന്റെ ആദ്യം നല്ലോണം പഠിച്ചതിന് ശേഷം സംരംഭം തുടങ്ങുക തുടങ്ങിയിട്ട് ആദ്യം ഒന്നും നമ്മൾ ഒന്നും പ്രതീക്ഷിക്കരുത് കാരണം വെച്ചാൽ 1 വർഷം 1.5 വർഷം എങ്ങനെ വേണ്ടി ഞങ്ങൾ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് അത് പറഞ്ഞിട്ട് നമ്മൾ വേജറാവാൻ പാടില്ല അത് ഉപേക്ഷിച്ച് വരാനും പാടില്ല പിന്നെ മൂന്നാമത്തെന്ന് പറഞ്ഞാൽ പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഫുൾ സപ്പോർട്ടുണ്ട് ലോണ് കാര്യങ്ങളുണ്ട് സബ്സിഡി ഉണ്ട് ആ സബ്സിഡി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഒരു വ്യവസായം തുടങ്ങാൻ പാടില്ല അത് കിട്ടിയതിന് ശേഷവും മുന്നോട്ട് പോകണം അപ്പം ഞാൻ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ ഒരുപാട് കടം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനാണ് തരണം ചെയ്തിട്ട് ഇതുവരെ എത്തിയത് എനിക്ക് 2 മക്കളാണ് മോള് പിന്നെ മെഡിസിൻ കഴിഞ്ഞിട്ട് മെഡിസിൻ എന്ന് പറഞ്ഞാൽ നാച്ചുറോപ്പതിൻ്റെ യോഗ സയൻസിൻ്റെ ഡോക്ടർ ഇത് കിട്ടി സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം MBA ഹെൽത്ത് കെയർ മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് UK പോയിട്ടുണ്ട് ഇപ്പോൾ പുറത്തുള്ളത് 10 മാസം കഴിഞ്ഞു മോന് BBA പഠിക്കുന്നുണ്ട് മാംഗ്ലൂർ SDM കോളേജിൽ ഫസ്റ്റ് ഇയറാണ് രണ്ട് മക്കളേ ഉള്ളൂ 3 മക്കളുണ്ടായിരുന്നു നടുക്കത്തെ ഒരു കുട്ടി 3 വയസ്സിൽ കിണറ്റിൽ വീണിട്ട് മരിച്ചുപോയി അങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ട് ഭർത്താവ് മരിക്കുന്നേക്കാളും 2 വർഷം മുമ്പ് എന്നാലും ഒത്തിരി കാര്യങ്ങൾ തരണം ചെയ്തിട്ടാണ് ചേച്ചി ഇപ്പൊ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നത് ബിന്ദു ചേച്ചി ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഗ്രാനൈറ്റ് ഉദ്യോഗ് കംപ്ലീറ്റ് മാനേജ് ചെയ്യുന്ന ഇദ്ദേഹമാണ് രാജേന്ദ്രട്ട നമസ്കാരം ഓക്കെ എനിക്കറിയേണ്ടത് ഇപ്പം ഓൾറെഡി ബിന്ദു ചേച്ചി ഇതിൻ്റെ മാനുഫാക്ചറിങ് കാര്യങ്ങൾ കംപ്ലീറ്റ് പറഞ്ഞു എന്തൊക്കെ എങ്ങനെയാന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്കറിയേണ്ടത് നിങ്ങൾ ഇവിടെ ചെയ്യുന്ന ഇതിൻ്റെ ഗ്രാനൈറ്റിൻ്റെ സ്ലാബുകൾ അതേപോലെ ഇതിൻ്റെ ഗ്രാനൈറ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക എന്നുള്ള എല്ലാ കാര്യങ്ങളുമാണ് എത്ര തരം കളേഴ്സ് എത്ര തരം ഗ്രാനൈറ്റ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ് നമ്പർസ് ഓഫ് കളേഴ്സ് ഓഫ് ഗ്രാനൈറ്റ്സ് ഉണ്ട് അവിടെ ഒത്തിരി ഉണ്ട് എത്ര വേണോ നിങ്ങൾക്ക് ഓൾറെഡി ഓൾ ഇന്ത്യയിൽ കിട്ടുന്ന എല്ലാ ടൈപ്സ് കളേഴ്സ് ഓഫ് അവൈലബിൾ ആണ് ഇവിടെ ഇവിടെ നിങ്ങൾ എടുത്തിട്ടുണ്ടോ തീർച്ചയായും എന്തൊക്കെ കാര്യങ്ങൾ ഒരു കസ്റ്റമർ ശ്രദ്ധിക്കണം ഇവിടെ വന്ന് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കൊടുക്കും ഗ്രാനൈറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ ഗ്രാനൈറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മെയിൻ അറിയേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർഡ് ആൻഡ് സോഫ്റ്റ് അതാണ് മെയിൻ അത് നിങ്ങൾ എങ്ങനെയാണോ അറിയുന്നത് എല്ലാം പറഞ്ഞ് ഞങ്ങൾ കസ്റ്റമർക്ക് ഡീറ്റെയിലായി എല്ലാം പറഞ്ഞു കൊടുക്കും 100% ആയി ഞങ്ങളെ വിജയം തന്നെ തീർച്ചയായും ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ മിനിമം ഇത്ര ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ സൈറ്റിൽ എത്തിച്ചു കൊടുക്കും ഇപ്പൊ ഗ്രാനൈറ്റ് ഉദ്യോഗത്തിലെ മെയിൻ ആയിട്ട് വരുന്ന കസ്റ്റമേഴ്സ് നമുക്ക് ഏത് ഭാഗത്തായിരിക്കും ഉണ്ടാവുന്നത് കണ്ണൂർ 500 കാലിക്കറ്റ് നമ്മളാട്ടിന്ന് നല്ല രീതിയിലുള്ള ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾ ഇവിടെ ചെയ്യുന്ന ഗ്രാനൈറ്റില് ഏറ്റവും ബെറ്റർ ആയിട്ട് ആൾക്കാർ സെലക്ട് ചെയ്യുന്ന ഏറ്റവും കൂടുതലായിട്ട് സെലക്ട് ചെയ്യുന്നത് ഏതായിരിക്കും മെയിൻ പറഞ്ഞാൽ ഹാർഡ് മെറ്റീരിയൽ ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് ഹാർഡ് മെറ്റീരിയൽ കഴിഞ്ഞാൽ ഞങ്ങളിതിൽ കുറേ പറഞ്ഞാൽ റെഡിഷ് കളർ ഉണ്ട് ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ ഹിമാലയൻ ബ്ലൂ ആണ്
ഹിമാലയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിന്റെ ക്ലൈമറ്റിന് അനുസരിച്ചിട്ട് ഏറ്റവും ക്വാളിറ്റി കൂടുതലുള്ള മെറ്റീരിയൽ ആണ്. അതിൽ നിങ്ങൾക്ക് ഹിമാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി രണ്ട് ടൈപ്സ് ഓഫ് ഹിമാലയം വരുന്നത്. ആക്ച്വലി സെറ സെറ പറയുന്ന ഏരിയ ആണ്, ബാംഗ്ലൂർ ഏരിയ ആണ്. അവിടുത്തെ ക്ലൈമറ്റിൽ അവിടുത്തെ കല്ല് ഞങ്ങൾ ഇവിടുത്തെ ക്ലൈമറ്റ് സൂട്ടബിൾ അല്ല. അതിനെ മാർക്കറ്റിംഗ് ഹിമാലയം എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഒറിജിനൽ ഹിമാലയം എന്ന് പറയുന്നത് വരുന്ന കുക്കുനൂറാണ്. ഓ ശരി. ആ അത് പല കസ്റ്റമർക്കും അല്ല ട്രേഡേഴ്സും അറിയുന്നോ അറിയില്ല എനിക്ക്. ഇവിടെ നിങ്ങൾ ഗ്രാനൈറ്റ് ഉദ്യോഗിലേക്ക് വരാൻ മെയിൻ കാരണം എന്ന് പറയുന്നത് ബിന്ദു ചേച്ചി തന്നെയാണ്. ചേച്ചിയെ കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, നിങ്ങളെ വിളിച്ചതും. കാരണം ഇത്രയും വലിയ രീതിയിൽ ഒരു എന്റർപ്രണർ ഉണ്ടാവും, നമ്മളെ കേരളത്തിൽ ഉണ്ടാവും ചെറിയൊരു കാര്യമല്ല. മോസ്റ്റ് സപ്പോർട്ടീവും ഞങ്ങൾ മാഡമാണ്. മാഡം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാഡമാണ്, ഞങ്ങൾക്ക് എന്റെ അമ്മാവന്റെ ഭാര്യയാണ്. മാമി എന്ന് വിളിക്കും. മാമി മാമി എല്ലാരും മാമിയാണ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ മാമിയാണ്. മാമി എന്ന് പറഞ്ഞാലേ അറിയൂ. അത് ശരി. ഞാനും മാഡം എന്ന് വിളിക്കുന്നില്ല, കാരണം ഞാൻ ചേച്ചി എന്ന് ഇത്ര നേരമായിട്ട് വിളിച്ചത്. കാരണം ആ ഒരു സ്നേഹമാണ് ബിന്ദു ചേച്ചിനോട് തോന്നുന്നത്. കാരണം ഇത്രയും വലിയ ഒരു ഫേം മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അത് ചെറിയൊരു കാര്യമല്ല. തീർച്ചയായും സപ്പോർട്ട് ചെയ്യും. ഞങ്ങൾക്ക് വേണ്ട എല്ലാം ഫസ്റ്റ് അമ്മാവൻ മരിച്ച ശേഷമുള്ള ഫുൾ സപ്പോർട്ട് ഞങ്ങൾക്ക് ചെയ്തതുകൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ ഞങ്ങളും ഇങ്ങനെ നിൽക്കുന്നത്. കാരണം ആ സമയത്ത് തളർന്നു പോകാതെ പിടിച്ചു നിന്നു അല്ലേ. തീർച്ചയായും. ചെറിയ എനിക്ക് ചെറിയ ഏജ് ആയിരുന്നു അന്ന്, അന്നത്തെ സമയത്ത്. ഓക്കെ. അന്ന് തന്നെ സപ്പോർട്ടീവ് ആണ് ഇന്ന് ഞങ്ങള് ഞങ്ങളെ അമ്മാവൻ ഉണ്ടാകുന്ന സമയത്ത് ഉള്ള 35 years എക്സ്പീരിയൻസ് ആണ്. 35 വർഷത്തെ എക്സ്പീരിയൻസിന്റെ ആളാണ്. അത് ശരി. തുടക്കക്കാരൻ അമ്മാവന്റെ ശേഷമാണ് ഞാനും വന്നത്. അത് ശരി. ഞാൻ വന്ന് ഏകദേശം ഒരു 25 years ആയിരിക്കും. 35 years അമ്മാവൻ ഉണ്ടാകുന്ന സമയത്ത് തന്നെ വന്ന. ഇത് എന്റെ അനുജനാണ്, എന്നെ മോസ്റ്റ് സപ്പോർട്ട് ചെയ്യുന്ന സച്ചിൻ എന്ന് പറഞ്ഞിട്ട്. സച്ചിൻ വേറെ ഒരു അനിയനും കൂടി ഉണ്ട് ഞങ്ങൾക്ക് തൊട്ട് അപ്പുറത്തൊരു വേറെ ഒരു ഷോപ്പും കൂടി ഉണ്ട്. ഇതിന് തന്നെ വേറെ ഒരു ഷോപ്പും കൂടി വരുന്നുണ്ട്. ഓക്കെ. എന്തായാലും വരാനും കാണാനും പരിചയപ്പെടാനും പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. ഓക്കെ, താങ്ക് യു. ഇത്രയാണ് ഗ്രാനൈറ്റ് ഉദ്യോഗിന്റെ വിശേഷങ്ങൾ. എങ്ങനെയുണ്ട്? ഗ്രാനൈറ്റ് ഉദ്യോഗിന്റെ മാത്രമല്ല ബിന്ദു ചേച്ചിയുടെയും വിശേഷങ്ങൾ. വലിയ രീതിയിൽ പല പ്രതിസന്ധികൾ ഉണ്ടായിട്ടും അതിനൊക്കെ തരണം ചെയ്തിട്ടാണ് ഇന്ന് ബിന്ദു ചേച്ചി ഈ ഒരു ലെവലിലേക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ എല്ലാവിധ സപ്പോർട്ടോട് കൂടിയിട്ട് വലിയ ഒരു ടീം തന്നെ ബിന്ദു ചേച്ചിയുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു കാര്യം, അതും വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ പ്രതിസന്ധികൾ വരുന്ന സമയത്ത് നമ്മൾ തളർന്നു പോകും അല്ലേ. പെട്ടെന്ന് തന്നെ തളർന്നു പോകുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്നത്. എന്നാൽ പല പ്രതിസന്ധി വന്നിട്ടും അതിനൊക്കെ മാറ്റി മറിച്ചുകൊണ്ടാണ് ഇന്ന് ഇത്രയും വലിയ ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ഇത്രയും വലിയൊരു കമ്പനി ഇന്ന് ബിന്ദു ചേച്ചി നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ വിളിക്കാം, സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. ഓക്കെ, ബൈ.